ഹലോ, എല്ലാവർക്കും ഷെറീസ് ബേക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹണി ചിക്കനാണ്. ഇത് വളരെ എളുപ്പത്തിലും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ ഡിഷാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമേ. ആദ്യം തന്നെ ചിക്കൻ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളയണം. അതിലേക്ക് ഉപ്പും അതുപോലെ കുരുമുളക് പൊടി, സോയാ സോസ്, ക്രഷ്ഡ് ജിഞ്ചർ, അതായത് ജിഞ്ചർ ഒന്ന് പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് 2 മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം അതിനൊരു ബാറ്റർ ഉണ്ടാക്കണം. ആ ബാറ്ററിന് വേണ്ടിയിട്ട് മൈദ 1/2 കപ്പ്, കോൺഫ്ലോർ 3 ടേബിൾ സ്പൂണ്, അതുപോലെ മുളക് പൊടി 1 ടീസ്പൂണ്, ക്രഷ്ഡ് റെഡ് ചില്ലി അതായത് ചില്ലി ഫ്ലേക്സ് അതൊരു ടീസ്പൂണ്, ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ നമ്മൾ അതിനെ കലക്കി എടുക്കണം. അധികം ലൂസായി പോകരുത്. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ഓയിൽ ഒഴിക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. അത് നന്നായി ചൂടാവുമ്പോൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഈ മാവിൽ മുക്കിയിട്ട് നമ്മൾ ഈ ഓയിലിൽ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. 2 സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വിധത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ നന്നായി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായി ചിക്കൻ്റെ ഉൾവശം ഒക്കെ നന്നായി വെന്തിരിക്കണം. ചിക്കൻ നന്നായി വെന്ത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു സോസാണ് ഉണ്ടാക്കേണ്ടത്. സോസിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വീണ്ടും ഓയിൽ ഒഴിക്കുക. അതിനുശേഷം അതിൽ 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക. അതുപോലെ ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ഇടുക. ടൊമാറ്റോ സോസ് 2 വലിയ സ്പൂൺ ചേർക്കണം. ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം തേൻ ചേർക്കണം. തേന് കുറച്ചധികം ചേർക്കണം. 3 ടേബിൾ സ്പൂൺ മുതൽ ഒരു 4 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ചേർത്ത് നന്നായി വഴറ്റുക. നന്നായി എണ്ണ തെളിയും വരെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ചിക്കൻ ചേർക്കാം. വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. സോസ് നന്നായി ചിക്കനിൽ പുരളുന്ന വിധം നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒരു 2-3 മിനിറ്റ് ആ സോസിൽ നന്നായി ഇളക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ലെമൺ ജ്യൂസ്, 1 നാരങ്ങയുടെ പകുതി ലെമൺ ജ്യൂസ് നമ്മൾ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഹണി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെളുത്ത എള്ള് ഉപയോഗിച്ച് ഗാർണിഷ് ചെയ്യാം. അതല്ലെങ്കിൽ മല്ലിയില ഉപയോഗിച്ചിട്ടും ഗാർണിഷ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ചിക്കൻ റെഡി. നിങ്ങൾക്ക് ഷെറി ബേക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ് കൂടി വിസിറ്റ് ചെയ്യാം. അതുപോലെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ വരും. എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.